പ്രകൃതി രമണീയത ആസ്വദിച്ചു പോകുമ്പോൾ മൂർച്ചയുള്ള പല്ലുകളുള്ള ഭീകരന്മാരായ നൂറുകണക്കിന് വലിയ മത്സ്യങ്ങൾ കൂട്ടമായി നിങ്ങളെ ആക്രമിച്ച് കടിച്ചു പറിച്ച് പിച്ചി ചീന്തുന്നത് നിങ്ങൾക്ക് സങ്കല്പിക്കുവാനാകുമോ? അങ്ങനെ ഒരു അവസ്ഥ സങ്കല്പിച്ച് നോക്കുവാൻ പോലും നാം ഭയക്കും. കാരണം നിരവധി ഹോളിവുഡ് സിനിമകളിലെ രംഗങ്ങളിലൂടെ ആ ഒരവസ്ഥയുടെ തീവ്രത നാം കണ്ടനുഭവിച്ചിട്ടുണ്ട്. അവയൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കോരി നിറച്ച ഭീതിയുടെ പേരാണ് പിരാന. മുന്നിൽ പെടുന്ന ഇരയോട് അത് മൃഗമായാലും മനുഷ്യനായാലും യാതൊരു ദയയും കൂടാതെ വെറും ഇറച്ചി കഷ്ണമായി കരുതി കൂട്ടമായി ആക്രമിച്ച് കടിച്ചു പറിച്ച് വിശപ്പടക്കുന്ന ഭീകര മത്സ്യത്തിൻ്റെ ചിത്രമാണ് പിരാന എന്ന വാക്ക് കേട്ടതും നമ്മുടെയൊക്കെ മനസ്സിൽ തെളിഞ്ഞിട്ടുണ്ടാവുക എന്നത് ഉറപ്പാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജീവിയായ നീലത്തിമിംഗലത്തേക്കാൾ, കടലിലെ ഏറ്റവും അക്രമകാരിയായ സ്രാവുകളേക്കാൾ മനുഷ്യർ പേടിക്കുന്നത് പരമാവധി 2 അടി മാത്രം വളർച്ചയെത്തുന്ന പിരാന എന്ന മത്സ്യത്തെയാണെന്ന് കേൾക്കുമ്പോൾ പിരാനകളെക്കുറിച്ച് അറിയുവാൻ ആരെങ്കിലും ജിജ്ഞാസ ഉണരും. എന്നാൽ പിരാനകളെക്കുറിച്ച് നിങ്ങൾ നാളിന്ന് വരെ അറിഞ്ഞതും മനസ്സിലാക്കിയതുമൊക്കെ വളരെ തുച്ഛമായ അറിവുകളാണ്. പിരാനകളെക്കുറിച്ച് നിങ്ങൾ അറിയുവാൻ പോകുന്നതേ ഉള്ളൂ സുഹൃത്തുക്കളെ. ലോകത്ത് അധികം ആർക്കും അറിയാത്ത പിരാന വിശേഷങ്ങളുടെ ലോകത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. തെക്കേ അമേരിക്കയിലും നദികളിലും തടാകങ്ങളിലും കാണപ്പെടുന്ന ശുദ്ധജല മത്സ്യമാണ് പിരാനകൾ. വടക്കൻ അർജന്റീന മുതൽ കൊളംബിയ വരെയുള്ള രാജ്യങ്ങളിൽ നിങ്ങൾക്ക് പിരാനകളെ കാണുവാൻ സാധിക്കുമെങ്കിലും പിരാനകൾ പ്രധാനമായും കാണപ്പെടുന്നത് ആമസോൺ, ഒറിനോക്കോ, ഗയാന, പരാഗോ പരാന, സാവോ ഫ്രാൻസിസ്കോ എന്ന നദീതടങ്ങളിലാണ്. വെള്ളിയും ഓറഞ്ചും കലർന്ന നിറം മുതൽ പൂർണ്ണമായും കറുത്ത നിറങ്ങളിൽ വരെ പിരാനകൾ കാണപ്പെടാറുണ്ട്. വീതിയേറിയതും ആഴമുള്ളതുമായ ശരീരം, അറുക്കാവാളിൻ്റെ അരികുപോലെയുള്ള വയർ, കത്രിക പോലെ മൂർച്ചയുള്ള ത്രികോണാകൃതിയിലുള്ള പല്ലുകൾ, ശക്തമായ താടിയല്ലുകൾ എന്നിവ പിരാനകളുടെ പൊതു ശാരീരിക സവിശേഷതകളാണ്. പൊതുവെ മാംസഭോജികൾ എന്ന ചീത്തപ്പേരുള്ള പിരാനകളിലെ ബഹുഭൂരിപക്ഷം സ്പീഷീസുകളും നിസ്രബുക്കുകളാണെന്നത് മിക്ക ആളുകൾക്കും അറിയാത്ത ഒരു വസ്തുതയാണ്. ഭക്ഷണത്തിനായി മറ്റു മത്സ്യങ്ങളെ അകത്താക്കുന്നതിനൊപ്പം പിരാനകൾ സസ്യാഹാരവും കഴിക്കുന്നവയാണ്. പിരാനകൾ കൂട്ടം കൂടി ജീവിക്കുന്ന മത്സ്യങ്ങളാണ്. പിരാനകളുടെ ഒരു കൂട്ടത്തെ ഷോൾ എന്നാണ് പറയുന്നത്. മനുഷ്യരെയും മൃഗങ്ങളെയും കൂട്ടമായി ആക്രമിച്ച് കീഴടക്കുന്നതിനു വേണ്ടിയാണ് പിരാനകൾ കൂട്ടമായി സഞ്ചരിക്കുന്നതെന്നാണ് പിരാനയെക്കുറിച്ച് കേട്ടിട്ടുള്ള ഭൂരിഭാഗം ആളുകൾ പറയുന്നതും വിശ്വസിക്കുന്നതും. എന്നാൽ അത് വെറും തെറ്റിദ്ധാരണയാണെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇര തേടാൻ വേണ്ടി മാത്രമല്ല, മറിച്ച് സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനു വേണ്ടിയാണ് പിരാനകൾ കൂട്ടം കൂട്ടമായി സഞ്ചരിക്കുന്നതെന്ന് അടുത്തിടെ നാഷണൽ ജിയോഗ്രഫി ചാനലിലൂടെ ശാസ്ത്രജ്ഞർ പറയുകയുണ്ടായി. മനുഷ്യരെ ആക്രമിക്കുന്ന ഭീകര മത്സ്യമായി കണക്കാക്കപ്പെടുന്ന പിരാനകളുടെ 60 സ്പീഷീസുകളിൽ വെറും 3 എണ്ണം മാത്രമാണ് മനുഷ്യർക്ക് അപകട ഭീഷണി ഉയർത്തുന്നവ. ദ റെഡ് ബെലീഡ് പിരാന, ലോബ് ടൂത്ത് പിരാന, സാൻ ഫ്രാൻസിസ്കോ പിരാന എന്നിവയാണവ. പിരാനകളുടെ കൂട്ടത്തിൽ ഏറ്റവും അപകടകാരിയും ആക്രമണ ത്വരയുള്ളതുമായ ഇനമാണ് റെഡ് ബെലീഡ് പിരാനകൾ. ഏകദേശം 50 സെന്റിമീറ്ററോളം വലിപ്പം വയ്ക്കുന്ന അവ തങ്ങളെക്കാൾ അല്പം വലുതോ ചെറുതോ ആയ ജീവികളെ ആക്രമിക്കുവാൻ ഒട്ടും ഭയം കാണിക്കാറില്ല. ഇവ ധാരാളമായി കാണപ്പെടുന്നത് ആമസോൺ നദിയിലാണ്. ഒറിനോക്കോ നദിയിൽ കൂടുതലായി കാണപ്പെടുന്ന പിരാനകളാണ് ലോബ് ടൂത്ത് പിരാനകൾ. ബ്രസീലിലെ സാൻ ഫ്രാൻസിസ്കോ നദിയിൽ കാണപ്പെടുന്ന ബ്ലാക്ക് പിരാന അഥവാ സാൻ ഫ്രാൻസിസ്കോ പിരാനകളും മനുഷ്യരെ ആക്രമിച്ചതിൽ കുപ്രസിദ്ധി നേടിയവയാണ്. സിനിമകളിൽ കാണുന്നതുപോലെ ക്രൂരമായ ആക്രമണ സ്വഭാവമുള്ളവയാണോ പിരാനകൾ? പിരാനകൾ മനുഷ്യരെ ആക്രമിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? പിരാനകൾ മനുഷ്യരെ ആക്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? എങ്ങനെയൊക്കെയാണ് അവ മനുഷ്യരെ ആക്രമിക്കുന്നത്? പിരാനകൾക്ക് മനുഷ്യരെ കൊല്ലുവാൻ സാധിക്കുമോ? നാം പിരാനകളെ ഭയക്കേണ്ടതുണ്ടോ? പൊതുവെ എല്ലാവരും ചോദിക്കാറുള്ള ഈ $1 മില്യൺ ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് ഇനി പറയാനുള്ളത്. മനുഷ്യരെ ആക്രമിക്കുന്ന ഭീകര മത്സ്യമായി കണക്കാക്കപ്പെടുന്ന പിരാനകളുടെ 60 സ്പീഷീസുകളിൽ വെറും 3 എണ്ണം മാത്രമാണ് മനുഷ്യർക്ക് അപകട ഭീഷണി ഉയർത്തുന്നത് എന്നതിൽ തന്നെ പിരാനകൾ അത്രത്തോളം ഭീകരന്മാരായ ജീവികളല്ലെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. പിരാനകൾക്ക് സ്വതസിദ്ധമായ സംഘമായുള്ള ആക്രമണ സ്വഭാവമുണ്ട്. പക്ഷേ അഥവാ ഇര തേടുമ്പോഴും അതുപോലെ തന്നെ ഭയപ്പെടുമ്പോഴും അപകട ഭീഷണി നേരിടുമ്പോഴുമാണ് പുറത്തെടുക്കുന്നത്. അല്ലാതെ വെള്ളത്തിലിറങ്ങുന്ന സകല മനുഷ്യരെയും മൃഗങ്ങളെയും കടിച്ചു പറിച്ചു തിന്നുന്ന ഭീകര സ്വഭാവം അവയ്ക്കില്ല. എന്നാൽ പിരാനകൾ മനുഷ്യരെ ആക്രമിച്ച ധാരാളം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 2007 ബ്രസീലിലെ പാൽമസ് നഗരത്തിന് സമീപത്തുള്ള ടോക്യാൻഡ്രീസ് നദിയിൽ നിർമ്മിച്ച കൃത്രിമ തടാകത്തിൽ ഇറങ്ങിയ 190 ആളുകൾക്കാണ് പിരാനയുടെ കടിയേറ്റത്. 2009 ബ്രസീലിലെ സാവോപോളയിൽ 15 പേർക്കും 2011 ബ്രസീലിലെ തന്നെ ജോസ് ഡി ഫ്രീറ്റസിൽ 100 പേർക്കുമാണ് പിരാനയുടെ കടിയേറ്റ് പരിക്കേറ്റത്. 2013 അർജന്റീനയിലെ റസോരിയോയിൽ നീന്താനിറങ്ങിയ 70 പേർക്കും പിരാന ആക്രമണം നേരിടേണ്ടി വന്നതായും റിപ്പോർട്ടുകളുണ്ട്.
എന്തുകൊണ്ടാണ് മനുഷ്യർ പിരാനയുടെ ആക്രമണത്തിന് ഇരയാകുന്നത് എന്നതിനുള്ള ഉത്തരമാണ് ഇനി. വേനൽക്കാലത്ത് പിരാനകൾ അധിവസിക്കുന്ന പുഴകളിലും തടാകങ്ങളിലും വെള്ളം കുറയുമ്പോൾ അവയ്ക്ക് ഭക്ഷണ ദൗർബല്യം നേരിടും. ഈ ഭക്ഷണ ദൗർബല്യമാണ് സാധാരണ രീതിയിൽ തങ്ങളുടെ വലിപ്പത്തേക്കാൾ അല്പം വലിപ്പമുള്ള ഇരകളെ ആക്രമിക്കുവാൻ ഇഷ്ടപ്പെടുന്ന പിരാനകളെ തങ്ങളെക്കാൾ പതിന്മടങ്ങ് വലിപ്പമുള്ള മനുഷ്യരെ ആക്രമിക്കുവാൻ വിവശരാക്കുന്നത്. അതുപോലെ തന്നെ ജലത്തിലെ രക്തസാന്നിധ്യം വളരെ വേഗം തിരിച്ചറിയുവാൻ സാധിക്കുന്ന മത്സ്യമാണ് പിരാനകൾ. അത് അവയുടെ ആക്രമണ സ്വഭാവം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മുറിവേറ്റ കാലുകളുമായി പിരാനകളുള്ള ജലസംഭരണികൾ ഇറങ്ങുമ്പോൾ വെള്ളത്തിൽ കലരുന്ന രക്തം മുറിവേറ്റ ഇരയുടേതാണെന്ന് കരുതി പാഞ്ഞെടുക്കുന്ന പിരാനകളുടെ ആക്രമണത്തിന് മനുഷ്യർ ഇരയാകാറുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിൽ ഇറങ്ങി വെള്ളം അടിച്ചു തെറിപ്പിക്കുന്നതും പിരാനകളുടെ ശ്രദ്ധ വളരെയധികം ആകർഷിക്കും. അതുകൊണ്ട് തന്നെയാണ് കൂടുതലും കുട്ടികൾ പിരാനകളുടെ ആക്രമണം നേരിടുന്നത്. ഇവയൊക്കെയാണ് മനുഷ്യരെ പിരാനകൾ ആക്രമിക്കുന്നതിന് പിന്നിലെ കാരണം. എങ്ങനെയൊക്കെയാണ് പിരാനകൾ മനുഷ്യരെ ആക്രമിക്കുന്നത്? മനുഷ്യർക്കെതിരായ മിക്ക പിരാന ആക്രമണങ്ങളും ചെറിയ പരിക്കുകൾ മാത്രമാണ് മനുഷ്യരിൽ ഉണ്ടാക്കുന്നത്. സാധാരണയായി കാലുകൾക്കോ കൈകളിലോ ആണ് പിരാനകളുടെ ആക്രമണം ഏറ്റവും അധികം ഉണ്ടാവാറുള്ളത്. ചുരുക്കം ചില സാഹചര്യങ്ങളിൽ ആ പരിക്കുകൾ മാരകമാകാറുണ്ട്. പിരാനകൾക്ക് മനുഷ്യരെ കൊല്ലുവാൻ സാധിക്കുമോ? സാധിക്കും എന്ന് തന്നെ പറയേണ്ടി വരും. പിരാനകളുടെ ആക്രമണത്തിൽ ബൊളീവിയയിലുള്ള ഒരു 18-കാരൻ 2011-ലും ബ്രസീലിൽ 2012-ൽ 5 വയസ്സുള്ള പെൺകുട്ടിയും 2015-ൽ 6 വയസ്സുള്ള പെൺകുട്ടിയും കൊല്ലപ്പെട്ടിട്ടുണ്ട്. മദ്യപിച്ച് വെള്ളത്തിൽ വീണതുകൊണ്ടാണ് ബൊളീവിയയിലെ 18-കാരന് പിരാന ആക്രമണം നേരിടേണ്ടി വന്നത്. പെൺകുട്ടികളിൽ ഒരാൾ അശ്രദ്ധമായി വെള്ളത്തിലിറങ്ങി കളിച്ചതുകൊണ്ടും മറ്റൊരാൾ മുത്തശ്ശിക്കൊപ്പം ബോട്ടിൽ യാത്ര ചെയ്യവേ ബോട്ട് മറിഞ്ഞുമാണ് പിരാനയുടെ കയ്യിൽപ്പെട്ടത്. അത് കേട്ടപ്പോൾ അല്പം ഭയം തോന്നിയോ? എന്നാൽ നാം പിരാനകളെ ഭയക്കേണ്ടതില്ല. കാരണം പിരാനകൾ തെക്കേ അമേരിക്കയിൽ മാത്രം കാണുന്ന മത്സ്യങ്ങളാണ്. ലോകത്തിൻ്റെ മറ്റൊരു ഭാഗത്തും അവ കൂട്ടമായി ജീവിക്കുന്നതിൻ്റെ തെളിവുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. ആ പറഞ്ഞതിൽ ഒരു കാര്യം ഒളിഞ്ഞിരിപ്പുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോ? അതെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പിരാന ഇനങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, പിരാനകളെ വളർത്തുവാനോ കയറ്റുമതി ചെയ്യാനോ ഇറക്കുമതി ചെയ്യാനോ പല രാജ്യങ്ങളും അനുമതി നൽകാറില്ല. എങ്കിലും രഹസ്യമായി അവയെ ഭക്ഷണ ആവശ്യത്തിനും അലങ്കാര മത്സ്യ വിപണനത്തിനുമായി വളർത്താറുണ്ട്. ഈ മത്സ്യങ്ങളിൽ ചിലത് വെള്ളപ്പൊക്കം മൂലമുള്ള പ്രകൃതി ദുരന്തങ്ങൾ മൂലമോ അല്ലെങ്കിൽ അവയെ വളർത്തുന്ന ആളുകൾ ഉപേക്ഷിക്കുന്നത് മൂലമോ നദികളിലും തടാകങ്ങളിലും എത്തിപ്പെടാറുണ്ട്. അങ്ങനെയാണ് റഷ്യ, ബ്രിട്ടൻ തുടങ്ങിയ പല രാജ്യങ്ങളിലും എന്തിനേറെ പറയുന്നു, 2017-ൽ നമ്മുടെ കൊച്ചു കേരളത്തിലെ വേമ്പനാട്ട് കായലിൽ പോലും പിരാനകൾ വന്നെത്തിയത്. പിരാനകളെ ഇത്രയും ഭീകരന്മാരായ ജീവികളായി ചിത്രീകരിച്ചതിൽ വലിയൊരു പങ്ക് ഹോളിവുഡ് സിനിമകൾക്കുണ്ട്. എന്നാൽ അവയേക്കാൾ മുന്നേ ലോകത്തിന് മുന്നിൽ പിരാനകൾക്ക് ഒരു ഭീകര വേഷം ചാർത്തിക്കൊടുത്തത് ഒരു മുൻ അമേരിക്കൻ പ്രസിഡന്റാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ആ സംഭവം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. 1913-ൽ ആമസോൺ മഴക്കാടുകളിലൂടെ ഒരു സാഹസിക യാത്ര നടത്തുവാൻ അമേരിക്കൻ മുൻ പ്രസിഡന്റായ തിയോഡോർ റൂസ്വെൽറ്റ് ബ്രസീലിലെത്തി. ഒരിക്കൽ ആമസോൺ നദീതീരത്ത് സന്ദർശനത്തിനെത്തിയ റൂസ്വെൽറ്റ് ഒരു പശുവിനെ പിരാനകൾ സംഘം ചേർന്ന് ആക്രമിച്ച് കടിച്ചു പറിച്ചു തിന്നുന്ന രംഗം നേരിട്ട് കണ്ടു. ആ രംഗം മനസ്സിൽ സൂക്ഷിച്ച റൂസ്വെൽറ്റ് 1914-ൽ പുറത്തിറക്കിയ തൻ്റെ പുസ്തകമായ ത്രൂ ദ ബ്രസീലിയൻ വൈൽഡ്നസ് എന്ന പുസ്തകത്തിൽ തന്നാൽ കഴിയും വിധം പിരാനകളെ ഭീകരന്മാരായി ചിത്രീകരിച്ചെഴുതി. ആ പുസ്തകത്തിലൂടെയാണ് ലോകം മുഴുവൻ ഭീകരന്മാരായ പിരാനകളെക്കുറിച്ച് അറിഞ്ഞത്. എന്നാൽ റൂസ്വെൽറ്റ് അറിയാതെ പോയ മറ്റൊരു പിന്നാമ്പുറ കഥ ആ സംഭവത്തിന് പിന്നിലുണ്ടായിരുന്നു. റൂസ്വെൽറ്റിൻ്റെ സന്ദർശനം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയ ഒരു സംഘം മീൻപിടുത്തക്കാർ ഒരു തടയണ കെട്ടി അതിൽ പിരാന മത്സ്യങ്ങളെ തടവിലാക്കി ദിവസങ്ങളോളം പട്ടിണി കിട്ടു. റൂസ്വെൽറ്റ് സന്ദർശനത്തിനെത്തിയപ്പോൾ ആ തടയണയിലേക്കാണ് അവർ ഒരു പശുവിനെ തള്ളിയിട്ട് റൂസ്വെൽറ്റിൻ്റെ മുന്നിൽ ആ ഭീകര രംഗം ഒരുക്കിയത്. അതറിയാതെ കാഴ്ച കണ്ട് മടക്കിയ റൂസ്വെൽറ്റ് പിരാനകളെ തൻ്റെ പേന കൊണ്ട് കൊടും ഭീകരന്മാരായ മത്സ്യവുമാക്കി മാറ്റി. അപ്പോൾ ഇതൊക്കെയായിരുന്നു പിരാനിയുടെ ലോകത്തെ അത്ഭുത വിശേഷങ്ങൾ. തൽക്കാലം നമുക്കാർക്കും ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്നാൽ തെക്കേ അമേരിക്കയിൽ എന്നെങ്കിലും പോകാനുള്ള അവസരം ലഭിച്ചാൽ അവിടെയുള്ള നദികളിലേക്ക് ചാടുന്നതിന് മുൻപ് ഒരു നിമിഷം ഈ വാചകം മനസ്സിൽ ഓർക്കുക: പിരാനയുണ്ട്, സൂക്ഷിക്കുക.